നേരത്തെ താങ്കൾ ചോദിച്ച ചോദ്യത്തിനോടൊപ്പം തന്നെ ചോദിച്ചില്ല റിസർച്ചിന്റെ കാര്യം പറഞ്ഞു. അപ്പം അതിനോട് അതിനു മുമ്പും ഞാൻ പറഞ്ഞ കാര്യം, ഈ നാടകത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആക്ട്രസ് വളരെയധികം സിനിമയിൽ ആക്ടേഴ്സിനെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഞാനായിരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവുക. കാരണം മട്ടാഞ്ചേരി ഭാഗത്ത് പോവുകയും അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരുപറ്റം മനുഷ്യരുടെ കഥയാണത്. ഇപ്പോൾ തീർച്ചയായിട്ടും പൊളിറ്റിക്സിൻ്റെ കാര്യം ചോദിച്ചപ്പോഴും പൊളിറ്റിക്സ് എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ ചിലപ്പോൾ ഒരു മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള, അപ്പോൾ നമ്മളെല്ലാവരും തന്നെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത്. ഇതൊന്നും അല്ലാത്തൊരു കാലഘട്ടത്തിൻ്റെ കഥയാണ്. പ്രിവിലേജ് എന്നത് മാറ്റി നിർത്താം. നമുക്ക് ബേസിക്കലി ഒരു മനുഷ്യൻ്റെ അവകാശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് പട്ടിണി അകറ്റുക, തൊഴിലുണ്ടാവുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം അതൊക്കെ ഇല്ലാത്ത പക്ഷം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം വരുന്ന പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അത് ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇൻ്റർപേഴ്സണൽ പൊളിറ്റിക്സിൽ കൂടെ പറയാം നമുക്ക്. അതിപ്പോൾ കുടുംബത്തിനുള്ളിലുണ്ടാവാം, പുറത്തുണ്ടാവാം. അപ്പം അങ്ങനെയല്ല, റിയൽ ആയിട്ടുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും പറയാൻ ശ്രമിച്ചിട്ടുള്ളൊരു കഥയാണ്. അപ്പം എത്രമാത്രം നമ്മൾ റിസർച്ച് ചെയ്ത് അതിൻ്റെ പിന്നിൽ പോയാൽ പോലും നമ്മൾക്ക് ഇന്ന് നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടവും ഒക്കെ നിന്നും ഒത്തിരി പുറകെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പം അതിന് തീർച്ചയായിട്ടും ഗോപിചേട്ടനാണെങ്കിലും ഇവർ ഓരോ ആക്ടേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നാടകത്തിൽ അഭിനയിച്ചവരാണെങ്കിലും എല്ലാവരും അവരുടേതായ രീതിയിൽ മാക്സിമം നമ്മളോട് പറഞ്ഞു തരികയും പിന്നെ നമ്മളുടെ ഒരു ഹോംവർക്ക് എന്ന ഭാഗത്ത് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ അന്നത്തെ കാലത്ത് അവിടെ ഈ പറഞ്ഞ പോലെ നേരത്തെ തുടക്കം ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, നല്ല തൊഴിൽ നല്ല ജീവിതം തേടി പല പല നാടുകളിൽ നിന്നും വന്ന കുറേ ആൾക്കാർ അതെല്ലാം ഒത്തുചേർന്ന് നിന്ന അന്നത്തെ മട്ടാഞ്ചേരി, ഇങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അന്നത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാരിപ്പോൾ വിരളമാണിപ്പോൾ. അപ്പം ആ സമയത്ത് ഈ റിസർച്ച് ചെയ്യുന്ന സമയത്ത് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീജ ചേച്ചിയും ശ്രീജിയും ഞാനും ഗോപചേട്ടനും പിന്നെ മണികണ്ഠൻ ഇങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളെല്ലാവരും അന്നത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാരെയും ആ കഥയും ഒക്കെ അന്വേഷിച്ച് രണ്ട് മൂന്ന് വീടുകളിൽ പോവുകയും കുറച്ച് സംഭാഷണങ്ങൾ ഉണ്ടാവുകയും അവർ അന്നത്തെ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും, അന്നത്തെ കേരളവും അന്നത്തെ മട്ടാഞ്ചേരിയും ഇന്നത്തെ കാലഘട്ടവും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഓരോരുത്തരായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്നാണ് കൂടുതൽ നമുക്ക് മനസ്സിലാക്കുക. അതുതന്നെ സിനിമയിൽ എല്ലാവരും ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പം പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് സ്റ്റേജ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു പെർഫോമൻസ് ഒരു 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 സീൻ ചെയ്യുകയാണ്, ആ സീനിൻ്റെ സമയത്ത് ആക്ടേഴ്സ് എന്ന രീതിയിൽ തന്നെ ആ സീൻ അവർ ഓൾറെഡി ഒരു ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് എത്താൻ നേരത്തെ നിവിൻ പറഞ്ഞ പോലെ തന്നെ രാജീവ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ്. പക്ഷെ പിന്നെ അതൊരു ആക്ടേഴ്സ് ജേർണിയാണ്, അവിടുന്ന് അങ്ങോട്ട് ഓരോ കാര്യങ്ങളും ഉൾക്കൊണ്ട് മുന്നോട്ട് അവരുടേതായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം ആ ഒരു യാത്ര എല്ലാവരും ചെയ്തിട്ടുണ്ട്, അത് തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്, ഈ എല്ലാ ബുദ്ധിമുട്ടുകളും പല പ്രാവശ്യം റിലീസ് അനൗൺസ് ചെയ്തു, ഈ പണം ലാഭം ഉണ്ടാക്കുമോ നഷ്ടം ഉണ്ടാക്കുമോ ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ വാണിജ്യപരമായിട്ടുള്ള ചോദ്യങ്ങളാണ് എല്ലാ സിനിമയും. സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ സിനിമ എന്ന ക്രാഫ്റ്റ് എന്ന് നോക്കുമ്പോൾ എത്രയോ ആൾക്കാരുടെ പല പല കാലഘട്ടങ്ങളിലെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഫിസിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആസ് വർക്ക്, അവരുടെ തൊഴിലെന്ന രീതിയിൽ ഏറ്റവും അറ്റ് ദ ബെസ്റ്റ് ഇൻട്രസ്റ്റ് എന്ന് തന്നെ വേണം പറയാൻ, ഏറ്റവും അവരുടെ ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഓരോരുത്തരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ക്രാഫ്റ്റ് എന്ന രീതിയിൽ അതിലൊരു പരിസമാപ്തി എപ്പോഴും അത് തിയേറ്ററിൽ ഇറങ്ങുമ്പോഴാണ്, ജനങ്ങൾ കാണുമ്പോഴാണ് ഇല്ലേ. പിന്നെയാണ് രണ്ടാമത് അതിൻ്റെ വിജയ പരാജയങ്ങൾ ഇന്നത്തെ ബിസിനസ് മേഖലയിൽ വെച്ച് നോക്കുമ്പോൾ വരുന്ന ചോദ്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു തുറമുഖം എന്ന ചിത്രം തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളെ എല്ലാവരെയും സ്വാധീനിക്കും എന്നൊരു വിശ്വാസം അതിനകത്ത് പ്രവർത്തിച്ച ആക്ടേഴ്സിന്, ആക്ടർ എന്ന രീതിയിൽ എനിക്കും എനിക്കൊന്ന് പിന്നണിയിലുള്ള എല്ലാവർക്കും ആ ഒരു വിശ്വാസമുണ്ട്. നിവിൻ ഇതിനോടൊപ്പം ചേർത്ത് മേ ബി വെറുതെ പറയാണ്, ഇത്തിരി ബുദ്ധിമുട്ടിയിട്ട് തന്നെ ആയിരുന്നു ആ സിനിമ ചെയ്തത്. ഈ കാലഘട്ടം നമ്മൾ കാലഘട്ടം അല്ലെങ്കിൽ പീരീഡ് എന്നൊക്കെ പറയുന്നൊക്കെ ഓക്കെ, ജേണി ഉണ്ടല്ലോ ആ ആക്ടറിൻ്റെയും ആ കഥാപാത്രത്തിൻ്റെയും, അത് ഒരു ശരിക്കും വേറെ ആർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല ആ ഒരു ഇമോഷണൽ ജേണിയിൽ. അപ്പം നിവിനും വളരെ ക്ലിയർ ആയിട്ട് രണ്ട് കാലഘട്ടമുണ്ട് അതിൻ്റെ അകത്ത് എനിക്കും. സോ അതൊരു എക്സ്പീരിയൻസ് ആണ്, അതൊരു മനസ്സിൽ നിന്നും ഓർത്ത് വെക്കുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പങ്കുവെക്കുന്നുള്ളത് ഒരു വിഷമം തന്നെയല്ലേ, വിഷമം തന്നെയല്ല. അതിപ്പോ നമ്മളെല്ലാവരും ഇപ്പൊ നിങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട ഒരു തൊഴിൽ ചെയ്ത് അത് അതിന്റെ ഏറ്റവും ഔട്ട്പുട്ട് പുറത്തിറങ്ങുക എന്നല്ലേ എല്ലാവരും വിചാരിക്കുക.
അത് എത്രയും പെട്ടെന്ന് ആവണം എന്നല്ലേ എല്ലാവരും വിചാരിക്കുക, അതെല്ലാവരും സ്വീകരിക്കണം എന്നല്ലേ എല്ലാവരും വിചാരിക്കുക. അപ്പൊ ആ ഒരു കാലതാമസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഉള്ളിലൊരു ഒരു ഇതുണ്ടാവും, ഈ വിഷമം ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും ആ വിഷമത്തോടൊപ്പം തന്നെ ആ സിനിമ ഇറങ്ങും, അതൊരു ഉറപ്പായി കഴിയുമ്പോൾ അത് മനസ്സിലൊരു വല്ലാത്ത സമാധാനമായിട്ടാണ് മാറുന്നത്. ആൻസൈറ്റിനേലും അയ്യോ ഇതെന്താവും ഇതെന്താവും എന്നതിലും മേലെ ഇത്രയും കാലഘട്ടം കഴിഞ്ഞത് കുറച്ച് കാലം എടുത്തെങ്കിൽ പോലും ഒരു വലിയ റിലീഫാണ് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം, ആ സിനിമയിൽ പ്രവർത്തിച്ച് കഴിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. സിനിമ സ്ക്രീനിലെത്തും, അത് എല്ലാവർക്കും കാണാൻ പറ്റും എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ ഞാനും ഇന്ദ്രനും മാത്രമല്ല, ഞങ്ങൾ സിനിമയിൽ പ്രവർത്തിച്ചവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടത് സംസാരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. കാരണം ഇത് നമുക്ക് മാറ്റർ ചെയ്യുന്ന ഒരു കാര്യമാണ്, അത്രമാത്രം നമ്മൾ ഇൻവെസ്റ്റഡ് ആയിട്ട് ഒരു കുറച്ച് കാലം സഞ്ചരിച്ച ഒരു കാര്യം തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്.